ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ഇത് അൺബോക്സ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ അഡ്രസ്സുള്ള സ്റ്റിക്കറൊക്കെ ഞാൻ പറിച്ചാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. എന്തായിരിക്കും നിങ്ങൾ ഗസ് ചെയ്യുക. സംഭവം സ്റ്റിക്കറാണ്. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തത്. പണ്ട് ഞാൻ ഒന്ന് ഓർഡർ ചെയ്തായിരുന്നു, പക്ഷെ അത് തീർന്നു ഗൈസ്. അപ്പോൾ ഞാൻ പുതിയൊന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ വെറൈറ്റി ആക്കാൻ വിചാരിച്ചു. പക്ഷെ ഇത് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട് ഗൈസ്. നോക്കൂ, അവിടെയൊക്കെ കീറി. ബാക്കിലാണ് നല്ലോണം ഡാമേജ് ആയി. കണ്ടോ, ഞാൻ കുഴപ്പമില്ല. സ്റ്റിക്കർ നല്ലതുണ്ട്, ക്വാളിറ്റി ഉണ്ട്, നല്ല കുറേ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ.